അരിക്കൊമ്പനു വേണ്ടി ഗണപതി ഹോമം നടത്തിയിരിക്കുകയാണ് മൃഗസ്നേഹികൾ. പാലക്കാട് വടക്കഞ്ചേരിയിൽ അരിക്കൊമ്പന്റെ സംരക്ഷണത്തിനും ഐശ്വര്യത്തിനും വേണ്ടി വടക്കഞ്ചേരി ഗണപതി ക്ഷേത്രത്തിൽ ശനിയാഴ്ച അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച 10-ന് മൃഗസ്നേഹികളുടെ കൂട്ടായ്മ കൊച്ചി മറൈൻ ഡ്രൈവിൽ അരിക്കൊമ്പന്റെ സംരക്ഷണത്തിനായി പ്രതിഷേധ പരിപാടി നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി കൂട്ടായ്മയുടെ പ്രതിനിധികൾ വഴിപാടായാണ് ഗണപതി ക്ഷേത്രത്തിൽ പ്രത്യേക ഗണപതി ഹോമം നടത്തിയത്. പുഷ്പാലങ്കാരത്തോടെയുള്ള പൂജകൾ രാവിലെ 7 മുതൽ 9 മണി വരെയായിരുന്നു. എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യവാനായി അവൻ അവൻ്റെ അമ്മയുറങ്ങുന്ന മണ്ണിലേക്ക് തിരിച്ചു വരട്ടെ.